വിമർശം പ്രസരണം എന്നിങ്ങനെ രണ്ട് വിധത്തിൽ പ്രവർത്തിക്കുന്ന സൗരമണ്ഡല വ്യവസ്ഥിതിയെ രാപ്പകലുകളാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പ്രകാശ വിമർശ രൂപിണിയും അഗ്നിവലയത്തിൽ സഞ്ചരിക്കുന്നവളും സസർപ്പിണിയുമായ പ്രപഞ്ചരാജ്ഞിയുടെ ഓരോ സ്പന്ദനത്തിലും അനുക്ഷണം വിശ്വശില്പിയുടെ ചുറ്റിക പൊങ്ങു താഴുകയും ചെയ്യുന്നതും ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും കവി നോക്കിയിരിക്കുകയാണ്. ഓരോ ക്ഷണത്തിലും അനേകായിരം ജീവികളാണ് ജനിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ മുഹൂർത്തത്തിലെ ഗ്രഹനില നമ്മളൊരു രാശിചക്ര രൂപത്തിൽ വരച്ചു വയ്ക്കുന്നു. രാശിചക്രത്തിൻ്റെ വരകളുടെ ഉള്ളിലെ സർവൈശ്വര്യസ്വരൂപവും ഈശ്വരകൽപ്പിതവുമായ മഹത്തായ സൃഷ്ടികർമ്മത്തെ അല്പനേരത്തേക്കെങ്കിലും തടുത്തു നിർത്താൻ സാധിക്കുമോ? ഈ മുഹൂർത്തം നാം വരച്ചിട്ട നിരയന രൂപമായ അചഞ്ചലത്വമല്ല, സായനമായ ചലനാത്മകത്വത്തിലെ ഒരു കണമാണ് എന്ന് നമുക്കറിയാമായിരിക്കാം. ഒരു ഡൈനാമിക് സിസ്റ്റത്തെ കടലാസിൽ വരച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ഈ പരിമിതി അറിയാതിരിക്കില്ല. തൻ്റെ ചുറ്റുപാടിലേക്ക് പൊയ്ക്കാലുകൾ നീട്ടുന്ന അമീബിയ, സുഡോപോഡ്സ് നീട്ടുന്ന ഒരു അമീബയെ റെക്കോർഡ് പുസ്തകത്തിൽ വരയ്ക്കുന്ന ഒരു വിദ്യാർത്ഥി, ബയോളജി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അങ്ങനെയല്ലേ ചെയ്യുന്നത്? ആ സുഡോപോഡ് വെച്ചിട്ട് കിടന്ന് നടക്കുന്ന സാധനം നമുക്ക് വരയ്ക്കാൻ കഴിയണില്ല അല്ലേ? നിശ്ചലമായത് മാത്രമേ നമ്മൾ വരയ്ക്കുന്നുള്ളൂ. മനുഷ്യബുദ്ധിക്ക് ഈ പ്രക്രിയ കൂടാതെ അധ്യാപനമോ അധ്യയനമോ സാധിക്കില്ല. ദൃശ്യമാധ്യമത്തിലൂടെയുള്ള അധ്യാപനത്തിൻ്റെ പഴയൊരു മോഡൽ മാത്രമാണ് രാശിചക്രം. അതൊരു കോസ്മിക് അല്ലെങ്കിൽ സ്റ്റെല്ലാർ മാപ്പ് എന്ന് വിളിക്കുന്ന സാധനമാണ്. സൗരമണ്ഡലത്തെ തുണ്ടുതുണ്ടാക്കി രാശി, ഹോര, നവാംശം, ദ്വാദശാംശം എന്നൊക്കെ വിഭജിച്ച് വിഭജിച്ച് ഇന്ന ഇന്ന ഭാഗത്ത് ഇന്ന ഇന്ന ജ്യോതിർഗോളത്തിൻ്റെ സ്ഥാനം, ഇന്ന ഇന്നതിൻ്റെ ക്ഷേത്രം എന്ന് നിശ്ചയിച്ച് നമ്മൾ വളച്ചിട്ട് കൊടുക്കുകയാണ് ഓരോരുത്തർക്ക്. ഈ പരിധികളെയെല്ലാം നമ്മൾ അവയോട് അടുക്കും തോറും അകന്നകന്നു പോവുകയാണ്. പരിധി നിർണ്ണയിക്കാൻ തന്നെ സാധ്യമല്ലാത്ത ഒന്നാണ് ഈ ജ്യോതിർഗോളങ്ങളുടെ സഞ്ചാരപഥങ്ങളും കാന്തിക മണ്ഡലങ്ങളും ഒക്കെ. അല്ലേ, നമുക്ക് സാധിക്കുമോ ഇതിൻ്റെ പരിധി നിശ്ചയിക്കാൻ? സാധാരണ മനുഷ്യൻ ഈശ്വരൻ ഉണ്ടാക്കി വെച്ച സാധനത്തിന് പരിധി നിശ്ചയിക്കാൻ നമുക്കാവൂ? പരിധിയുടെ പരിധി എപ്പോഴും പൂജ്യമായിരിക്കും എന്നാണല്ലോ ഗണിതശാസ്ത്ര നിയമം. അല്ലേ, ബൗണ്ടറി ഓഫ് എ ബൗണ്ടറി ഈസ് ഓൾവേസ് സീറോ. ഇതറിയാത്ത ഒരാൾ എങ്ങനെയാണ് ജ്യോതിശാസ്ത്രജ്ഞനാവുക? സാധ്യമല്ല എന്നുള്ളതല്ലേ സത്യം. പൂജ്യത്തിൻ്റെ ഈ നിർവചനം കണ്ടെത്തിയവർ തന്നെയാണ് ഗണിതശാസ്ത്രത്തിലെ പൂജ്യം എന്ന ചിഹ്നം അനന്തതയുടെ സിമ്പലായി ഉപയോഗിക്കാൻ ആരംഭിച്ചത്. തന്നെത്താൻ വാലുവിടുന്ന സർപ്പരാജ്ഞിയുടെ പ്രതീകമാണ് ആ പൂജ്യം. ഭേദഭാവനകൾ അവസാനിക്കാത്ത കണ്ണിന്, അല്ലെങ്കിൽ സമൂഹത്തിന് നീണ്ടല്, തൊട്ടുകൂടായ്മ മുതലായവ, അതായത് ഈ വിഭജനങ്ങൾ സമ്മാനിക്കുന്ന യാതനകൾ അനുഭവിക്കയേ തരമുള്ളൂ. അനന്തതയെ പരിധി വളച്ചിട്ട് പഠനവിധേയമാക്കുന്നവർ എപ്രകാരം പരിധിയില്ലാത്ത ബ്രഹ്മത്തെ അറിഞ്ഞിരിക്കണമോ അപ്രകാരം തന്നെ പ്രധാനമാണ് ശരീരത്താൽ പരിമിതമാക്കപ്പെട്ട ഓരോരോ ആത്മാവും. അപരിമിതമായ ഒന്നാണ് താൻ എന്നറിയേണ്ടത് നമ്മുടെ കടമയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞ ഒരാൾക്ക് പിന്നെ എവിടെയാ ഭേദഭാവന? എൻ്റെ ആത്മാവും നിൻ്റെ ആത്മാവും വ്യത്യാസമില്ലല്ലോ. ഭേദഭാവനകൾ വിട്ട് പോകാത്ത ആളുകൾ ഉണ്ട്, അവർക്കാണ് ഈ തീണ്ടലും തൊടിയിലും മറ്റുള്ള അനാചാരങ്ങളും ഒക്കെ. ഭേദഭാവന വിട്ടുപോയ അദ്വൈതിക്ക് ഇതൊക്കെ എവിടെ ഉള്ളത്? വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവും ഭഗവാൻ ബുദ്ധനും ഒക്കെ എന്തിനെ ചൊല്ലിയ യാതന അനുഭവിച്ചത്? ഈ അനാചാരങ്ങളെ ചൊല്ലി, ഈ വിഭജനങ്ങളെ ചൊല്ലി, അതിനെ ചൊല്ലിയാണ് ആ വിശിഷ്ടാത്മാക്കൾ യാതന അനുഭവിച്ചത്. കേരളം ഭ്രാന്താലയം എന്ന് വിവേകാനന്ദനെ കൊണ്ട് പറയിച്ചത് ഈ അനുഭവമാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ടും എത്ര ആൾക്കാരാണ് ഇപ്പോഴും ഞാൻ ഇന്ത്യക്കാരൻ എന്നുള്ള ഒരു വിചാരത്തിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഞാൻ മനുഷ്യൻ എന്നുള്ള ഒരു വികാരത്തിൻ്റെ മുകളിലായിട്ട് പല വിഭാഗീയതകളും കൊണ്ട് നടക്കുന്നത് എന്നാലോചിച്ച് നോക്കിയാൽ അറിയാം ഈ കവി പറഞ്ഞ മനോവേദന. ഇത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്, പക്ഷെ അത് നിർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അതാണല്ലോ ഏറ്റവും വലിയ യാതന അല്ലേ. അനാചാരങ്ങളും ഭേദഭാവനകളും പൂർണ്ണമായിട്ട് ശമിക്കണമെങ്കിൽ സർവത്ര സമദർശികളായ അദ്വൈതികളെ കൊണ്ട് പ്രപഞ്ചം നിറയണം. പ്രാപഞ്ചികതയുടെ ഫലമായ കർമ്മങ്ങളാൽ ഉണ്ടാവുന്ന ഇത്തരം ഹൃദയഭേദകമായ നോവുകൾക്ക് എന്നാണൊരവസാനം? എൻ്റേത് നിൻ്റേത് എന്ന് വളച്ചിടാത്ത ഒരു ലോകം ഉണ്ടാവുമോ?
ജ്യോതിഷി വരച്ചിട്ട രാശിചക്രത്തിൻ്റെ അതിർവരമ്പുകൾ പ്രപഞ്ച ചക്രപ്രവർത്തനത്തിൻ്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തുന്നില്ല. അത് വെറും ഒരു സ്റ്റഡി മെറ്റീരിയൽ മാത്രമായിട്ട് അവിടെ സ്റ്റെല്ലാർ മാപ്പായിട്ട് കിടക്കണേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും തടഞ്ഞു നിർത്തപ്പെടുന്നില്ല. പക്ഷേ എൻ്റെ ജാതി, എൻ്റെ മതം, എൻ്റെ ആൾക്കാർ, എൻ്റെ ഭാഷ, എൻ്റെ രാഷ്ട്രീയ കക്ഷി മുതലായ അതിർവരമ്പുകളാൽ സമൂഹ ജീവിതത്തിൻ്റെ വികാസ പരിണാമ പ്രക്രിയയെ സാധാരണ മനുഷ്യൻ തടഞ്ഞു നിർത്തുന്നുണ്ട്. അത് മനസ്സിലാക്കൽ എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കുന്നുമില്ല. അല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയാണ്.